ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, ഞങ്ങളപ്പോ ഹെർമാനസ് എന്ന് ഏകദേശം ഒരു 10-35 കിലോമീറ്റർ വരുമ്പോൾ ഗാങ്സ് പേ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. നമ്മൾ അവിടെയാണ് രണ്ടു ദിവസമായിട്ട് സ്റ്റേ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇന്നലെ വന്ന് ഞങ്ങൾ ജസ്റ്റ് വീട്ടിൽ തന്നെ റെസ്റ്റ് ചെയ്തു. പ്രത്യേകിച്ച് ഇങ്ങ് പോയൊന്നുമില്ല. നമ്മൾ ഇങ്ങ് പോകാൻ വേണ്ടി വന്നൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇന്ന് ചുമ്മാ തോന്നി അന്നൊന്ന് ചുമ്മാ നടക്കാനൊക്കെ ഇറങ്ങാം. അപ്പൊ ചെറിയൊരു ഹൈക്കിംഗ് ഉണ്ട് ഇവിടെ, ചെറിയൊരു ബീച്ച് ഉണ്ട് അവിടെ, നമ്മൾ ബീച്ചിൽ വരെ പോകാം. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ നടന്നു പോകുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഉണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. ഓക്കെ, വെൽക്കം ടു വീഡിയോ എന്ന് പറയാം. നോട്ട് ബൈ, വെൽക്കം. നമ്മൾ ഇതുപോലുള്ള വഴി കൂടിയാണ് നമ്മൾ നടന്നു പോകുന്നത്. അപ്പൊ നമ്മള് വഴി ചെറുതായിട്ടൊരു കൺഫ്യൂഷൻ വന്ന അവിടെ നിന്നപ്പോഴത്തേക്കും ലക്കില് കുറച്ച് പേര് വന്നു. അപ്പൊ അവര് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ഒരു കുറ്റിക്കാടുകള്, പക്ഷെ നല്ല രസമാണോ ഇതിൽ നടന്നു പോകുമ്പോ, നല്ല ഭംഗിയുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടേക്ക് നോക്കുമ്പോ. നല്ല കുത്തനെയുള്ള പാർക്കെട്ടുകളാണ്, പക്ഷെ നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് ഇറങ്ങി. ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ്. അവിടെ ആ കാണുന്നതാണ് കേവ്സ് എന്ന് പറഞ്ഞ കേട്ടോ. നമ്മൾ മെയിൻ ആയിട്ട് അത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമുക്ക് എന്താണെങ്കിലും താഴെ അവിടം വരെ ഒന്ന് ഇറങ്ങി പോയി നോക്കണം. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു കേവ് പോലെ. ഇത് പുള്ളാട്ടോ, you get scared. No monster, come. അടിപൊളി. വാ, ഇതാണ് ആ സംഭവം. തീപ്പൊരി സാധനം, തീപ്പൊരി സാധനം. നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ ഈ ഒരു സംഭവം ഇങ്ങനെയായിരിക്കും. ആ ഒരു പാറയുടെ ഇടയിലൂടെ നമ്മൾ ഇപ്പുറത്തോട്ട് വന്നേ. കൊള്ളാം, ഇതടിപൊളി. ഏയ്, ഇവിടെ അങ്ങോട്ടേക്ക് വേറെ കൊണ്ടട്ടോ. അതെ, ഇവിടുന്ന് വേറെ ഇങ്ങോട്ടേക്ക് ഒരു വഴിയുണ്ട്. ഇവിടെയൊക്കെ ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. ഒയ്യോ, ഇത് ഭയങ്കര സെറ്റപ്പാണ്. നോക്കി, ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ല ഈ സംഭവം. ഓ മൈ ഗോഡ്, സൂപ്പർ. ഇവിടെ മൊത്തം പ്രാവുകളൊക്കെയാണ്. നമ്മൾ അവിടെ നോക്കുമ്പോ കാണുന്ന പോയിന്റാണിത്. അപ്പൊ ഇതെന്താണെങ്കിലും ഒരു അടിപൊളി സംഭവമായി പോയിട്ടോ. ഭയങ്കരമായ ഒരു വിശാലമായ ഒരു സ്പേസ് ഉണ്ട് ഇതിന്റെ അടിയിൽ. ഇതിനെന്താണെങ്കിലും എന്തെങ്കിലും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കാണും. ചെറിയ മണമൊക്കെ ഉണ്ട് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു ഈ പക്ഷികളൊക്കെ വന്നിരുന്നിട്ടായിരിക്കും. അടിപൊളി സെറ്റപ്പ്. നിങ്ങൾ എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് നമ്മളോട് കമന്റ് ചെയ്യണം കേട്ടോ, പ്ലീസ്. ഇത് നമ്മൾക്ക് യാദൃശ്യമായിട്ട് വന്നുപോയിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി ആയി പോയി. നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്ന്. കാരണം നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇത്ര ഒരു സെറ്റപ്പ് ഇതിൻ്റെ അകത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ എന്താണെങ്കിലും ഇവിടെ വന്നതിന് ശേഷം അത് അടിപൊളിയായി. ലൈഫ് അറ്റ് ക്ലിപ്ഗാട്ട് ഡ്യൂറിങ് ദ ലേറ്റർ സ്റ്റോൺ ഏജ്. ഓ, അതെ, ഇവിടെ ഇവർ കണ്ടത് കണ്ടോ. ഓക്കെ, എന്താണെങ്കിലും ഞാനിത് ഒന്ന് വായിച്ചു നോക്കുന്നുണ്ട്. നമ്മളൊരു പിക്ചർ എടുത്ത് വെച്ചിട്ട് വായിച്ചു നോക്കാം. ഇവിടെ ഇതിൻ്റെ അകത്ത് ആളുകളൊക്കെ താമസിച്ചിരുന്നെന്നാണ് പറയുന്നത്. ഇവിടെ ഹണ്ടിങ്ങും ഫിഷിങ്ങും കാര്യങ്ങളും അവരുടെ മൃഗങ്ങളും ഉണ്ട്. ഇത് അവിടെ വെയിൽസ് ഉണ്ടോ, വെയിൽസ് ഒരു മെയിൻ ഐറ്റമാണ് ഇവിടെ. ഇതിൻ്റെ അകത്ത് ഈ ബുഷ്മാനൊക്കെ പണ്ടുണ്ടായിരുന്ന പോലത്തെ എന്തോ സെറ്റപ്പൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. കൊള്ളാം, ഇതൊരു അടിപൊളി സെറ്റപ്പായി പോയി.
പക്ഷികളൊക്കെ മേലെ ഇരുന്നിട്ട് ഇവിടെ ഒത്തിരി അപ്പിയും സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. കൊള്ളാം, ഇത് അടിപൊളി. യാദൃശ്യമായിട്ട് വന്നു കേട്ട ഒരു വ്യൂ ആയിപ്പോയി. ഇവിടം വരെയാണ് പോവാമുള്ളൂ. പക്ഷെ നമ്മളൊരു താഴെ പോയി ഇറങ്ങി താഴെ നിന്നൊരു വ്യൂ എടുത്ത് കാണിച്ചു തരാം. ഇവിടെ കക്ക എന്താ ഷെല്ലുകൾ ഒത്തിരി ഉണ്ട് കേട്ടോ. അതിന്റെ എൻ്റെ ഒരു വ്യൂ ഉണ്ടോ, അടിപൊളി വ്യൂ അല്ലേ. ഇതുണ്ടോ ഒരു കല്ലാട്ടോ, അതേ നല്ല അടിപൊളി കല്ല് പൊട്ടിപ്പോയി. സൂപ്പർ വ്യൂ, സൂപ്പർ വ്യൂ. എന്താണെങ്കിലും വന്ന പടവുകളെല്ലാം താഴോട്ട് ഇറങ്ങി നമ്മൾ പോവുകയാണ്. ഇതൊരു വല്ലാത്തൊരു സെറ്റപ്പായി പോയിട്ടോ, ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെയൊരു സെറ്റപ്പ് ഇവിടെ ഉണ്ടാവും. എനിക്ക് അവിടെ ചെന്നിട്ട് വേണം ജാക്കിപ്പിനെ പറഞ്ഞുവിടാൻ. ഇതിൽ വന്നേ വഴി പറയോ? ഓ ഇതിലേ ഇതിലേ ഇതിലേ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വഴി പോലും മനസ്സിലാവില്ലേ. ഇതുകൊണ്ട് ഇങ്ങോട്ടേക്കൊക്കെ വെള്ളം അടിച്ച് കയറി വരാനൊന്നും തോന്നുന്നുണ്ടോ? അതെ, ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ പണ്ടൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വെള്ളം അടിച്ച് കയറി വരുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ജേക്കബ് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ പോയിട്ട് ജേക്കബിനെ പറഞ്ഞു കൊടുത്തേ. കാരണം പിള്ളേരെ ജേക്കബിനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. വൈഫും അവരെല്ലാവരും അവരെ വണ്ടിയിലോട്ട് തിരിച്ചു വിട്ടു. കാരണം അവർക്ക് ഈ സമയത്ത് നടക്കാൻ പറ്റത്തില്ല രണ്ടുപേരെയും. ഓക്കെ, ഇനി ഇങ്ങനെ നടന്നു വേണം നമുക്ക് വീണ്ടും മേലോട്ട് കയറി പോകണം. അയ്യോ, ലെറ്റ്സ് ഗോ കുക്കു. ജേക്കപ്പതി അതിലോ വരുന്നുണ്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞ്. അതെ, ആ താഴെയാണ് നല്ല ചെങ്കുത്തായ ഒരു ഇതാണ് കേട്ടോ. എന്നതാ ഗോ? ഓക്കെ, ആൻഡ് വാട്ട് ഈസ് നെക്സ്റ്റ് വൺ? Okay, and? Bike. Okay, and? Track. Okay, and? Bike. Okay, well done. Okay, clap your hands. Yes. Okay, come. നമ്മൾ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടുത്തെ ഹൈക്കിങ്ങും അതുപോലെ ആ ചെറിയ കടൽ തീരത്തുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ ഹാർബറിൽ വരെ വന്നേക്കുവാണ്. അപ്പൊ ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഫുള്ള് റെസ്റ്റോറൻറ്റ്സ് ആണ് ഇവിടെ. ഇവിടെ ഈ ബോട്ടുകൾ ഇവർ കടലിലോട്ട് പോകുന്ന ആൾക്കാരെയൊക്കെ ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഈ വണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് നേരെ കടലിലോട്ട് ഇറക്കുന്ന സെറ്റപ്പുകളാണ് ഇവിടെ. ഹാർബറാണ്, പഴയ ബോട്ടുകളാണെന്ന് തോന്നുന്നു. അതൊക്കെ അവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. സയറിനടിക്കുന്നുണ്ടല്ലോ. അതെ, ഗാൻസ്ബേ മറൈൻ അവിടെ. അതെ, അതെല്ലാം ഹോട്ടലുകളാണ്. ഇങ്ങനെ അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മളിപ്പോൾ ഫുഡ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ടേക്ക് അവേസ് ആണ് പറഞ്ഞത്. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. അടിപൊളിയായിരുന്നുണ്ട്. നമ്മൾ രണ്ടു ദിവസം ഡ്രൈവ് ചെയ്തിട്ട് നമുക്ക് ഒരു ക്ഷീണവും നല്ല കംഫർട്ടായിട്ട് നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇത്രയൊക്കെയാണ് ഇവിടുത്തെ ചെറിയൊരു കാഴ്ചകളുള്ളൂ. നമുക്ക് അകത്തോട്ട് പോകാൻ പറ്റുന്നില്ല. നമ്മൾ ചോദിച്ചു നമുക്ക് അകത്തോട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുമെന്ന് ചോദിച്ചു. പക്ഷെ അവർ അകത്തോട്ട് പോകാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഇത് താറാവുകൾ ഇരിക്കുന്നതാണ്. നമ്മൾ അടുത്ത് വന്നിട്ട് ഒരു കുലുക്കോലായിട്ട്
നല്ല വെളുത്ത താറാവേ. വെള്ളത്തിലോട്ട് ഇറക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടോ? സ്വാദിഷ്ടമായ ലഞ്ച്. എല്ലാ പരിപാടികളും കഴിഞ്ഞ് വീട്ടിൽ വന്നത് നല്ല അടിപൊളി ലഞ്ച്. നമ്മൾ പുറത്തുനിന്നാണോ മേടിച്ചേ സലാഡ്, പിസ്സ, എന്താ സംഭവം? റിബ്ബലാണ്, പോർക്ക് റിബ്ബ്. ലഞ്ച് സ്പോൺസർ ചെയ്തത് നമുക്ക് ജേക്കബ് ആണ്. താങ്ക് യു ജേക്കബ്. സൂപ്പർ പിസ്സ. പിസ്സ ഓ എന്ത് കഴുപ്പാടാ കൂക്കു പിസ്സ കഴിക്കണേ. അപ്പൊ കിച്ചിട്ട് തരാം നോക്കൂ. താങ്ക് യു. നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞു. അപ്പൊ കുട്ടികളെയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിറങ്ങാൻ വേണ്ടി പോവാണ്. നല്ല കാറ്റാണേ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ല വൈകുന്നേരം അല്ല, ഇപ്പൊ സമയം 3 മണി ആവുന്നുള്ളൂ. അപ്പോഴത്തേക്കും രാവിലത്തെ ആ വെയിലും സംഭവങ്ങളൊക്കെ പോയി. നമ്മളത് അവിടെ കാണുന്ന ബീച്ചിലോട്ടാണ് പോകുന്നത് കേട്ടോ. അവിടെ കുറച്ച് പേരൊക്കെ ഉണ്ട്. നമുക്ക് ഇങ്ങനെ ഇതില് കേറി വേണം പോവാൻ. ഭയങ്കര തണുപ്പാണ്. ബീച്ചിൽ വന്ന് ഒരു രക്ഷയില്ല. വെയിലൊക്കെ പോയി. ഭയങ്കര തണുപ്പ് വെച്ചാൽ ഭയങ്കര തണുപ്പ്. ഇറങ്ങാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ചൂണ്ട ഇരുന്ന് ഒത്തിരി ആൾക്കാരെ കാണാം കേട്ടോ. ഗൈസ് ഭയങ്കര തിര, ഭയങ്കര തണുപ്പ്, കാറ്റ്, എല്ലാം കൊണ്ടും നമ്മൾ ടയേർഡാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പൊ എനിവേ ഒരു കുഞ്ഞു കൊച്ചിനേണ്ടൊക്കെ അവര് വെള്ളത്തിലിറങ്ങിയിട്ടുണ്ടോ? ഇച്ചിരി ഉള്ളു കൊച്ചു അതിനേണ്ടൊക്കെ വെള്ളത്തിലിറങ്ങിയണേ. നോ സിസ്, നോ സിസ്. കുടുക്കോലെ എന്താണെങ്കിലും വെള്ളത്തിൽ നിന്ന് കയറാൻ ഒരു ഉദ്ദേശമില്ല. പുള്ളിക്ക് അവിടെ നിന്ന് ഇവിടെ നേരെ വന്ന് നീ പുള്ളിക്ക് വെള്ളത്തിൽ തന്നെ കളിക്കാനാണ് ഇഷ്ടം. അപ്പൊ എന്തായാലും മതി, നമുക്ക് ചാറ്റ പറഞ്ഞല്ലേ. ചാറ്റ പറയാം. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഒരു ദിവസം എന്തായാലും അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പൊ അടുത്ത ആഴ്ച നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ ബൈ.